എനിക്ക് കിട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പ്രത്യേകമായ ഒരു വിളി എനിക്ക് ദൈവം തന്നിരിക്കുന്നതാണ്. താമസ ജീവിതത്തിലേക്കുള്ളൊരു വിളി കിട്ടിയിരിക്കുന്നത് അത് വല്ല ദൈവം തരുന്നതാണ്. എല്ലാവർക്കും അത് ഏറ്റെടുക്കാൻ സാധിക്കുകയല്ലോ. ദൈവം തരുമ്പോൾ നമ്മൾ അതിനോട് പ്രതികരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ദൈവം എന്നെ വിളിച്ചു, ആ വിളി യഥാർത്ഥമാണെന്ന് പ്രാർത്ഥനയിലൂടെയും എൻ്റെയും സഭയുടെ അധികാരികളുടെയും എല്ലാം പ്രാർത്ഥനയുടെ ഫലമായിട്ട് വെളിപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് സഭ അനിവാരം നൽകി ഈ ഒരു നിയോഗത്തിനായിട്ട് എന്നെ അയക്കുന്നത്. അപ്പം അത് എനിക്ക് കിട്ടിയ വിളി ഞാൻ സ്വീകരിച്ചു, സ്വീകരിക്കാൻ സന്നദ്ധമാണെന്ന് സഭയെ അറിയിച്ചു. സഭ വലിയൊരു സ്റ്റെപ്പാണ് കൈയെടുത്തത്. കാരണം മറ്റ് എനിക്ക് തോന്നുന്നില്ല ലോകത്തിലുള്ള മറ്റൊരു സഭയിലും പ്രകാരം ആ സഭയുടെ സിനഡ് അല്ലെങ്കിൽ പരമാധികാരമായിട്ടുള്ളൊരു സമിതി, ആ സമിതിയിൽപ്പെട്ട ഒരാളെ ഇതുപോലൊരു കാര്യത്തിന് പ്രാർത്ഥനയ്ക്ക് താമസത്തിനായിട്ട് നിയോഗിച്ച ഒരു ചരിത്രം തന്നെയില്ല. നമ്മുടെ സീറോ മലബാർ സഭയുടെ സിനഡിൻ്റെ വലിയൊരു ദൈവകൃപയായിട്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അത്രമാത്രം ഒരു ദൈവികത നമ്മുടെ സഭയിലുണ്ട്, സഭാ സിനഡിലുണ്ട് എന്നുള്ളതിൻ്റെയൊക്കെ ഒരു തെളിവായിട്ടാണ് ഞാനത് എടുക്കുന്നത്. കാരണം അത് സാധാരണഗതിയിൽ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ സിനഡിന് എളുപ്പമല്ല. അവർ സീറോ മലബാർ സഭ ഇന്നൊത്തിരി വളർന്നു. ഭാരതപ്പുഴയ്ക്കും പമ്പയ്ക്കും ഇടയിൽ നിന്ന സഭ ഇന്ന് വളർന്ന് ആഗോളമായി. അപ്പോൾ അത്രയും വളർന്ന ഒരു സഭയാണ് നമ്മുടെ സീറോ മലബാർ സഭ എന്ന് പറയുന്നത്. അപ്പോൾ ആ സഭയുടെ വളർച്ചയുമായിട്ട് നോക്കുമ്പോൾ ഇന്നുണ്ടായിരിക്കുന്ന ഈ പ്രശ്നങ്ങളൊക്കെ ലഘുവാണെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ അവയൊക്കെ പരിഹരിക്കാനായിട്ട് സഭയ്ക്ക് സാധിക്കും. ആ സഭയുടെ നേതൃത്വത്തിന് അതിന് പരിശുദ്ധാത്മാവ് ശക്തി കൊടുക്കും എന്ന കാര്യത്തിൽ നമുക്ക് സംശയിക്കേണ്ടതില്ല. അതുകൊണ്ട് ഈ പ്രശ്നങ്ങൾ സാരമില്ല, ഇതെല്ലാം സഭ അതിജീവിക്കുമെന്ന് തന്നെ നമുക്ക് നല്ല പ്രത്യാശയോടെ ഓർക്കാം. കാരണം പ്രാർത്ഥിക്കുന്ന ഒരു സമൂഹമുണ്ട്. ശക്തമായിട്ട് നമ്മുടെ വീടുകളിലൊക്കെ വല്യമ്മമാരും വല്യമ്മച്ചിമാരും ഒക്കെ ഉൾപ്പെടെ അവരെല്ലാം പ്രാർത്ഥിക്കുന്നുണ്ട് സഭയ്ക്ക് വേണ്ടി. പ്രാർത്ഥിക്കുന്ന ഒരു സമൂഹം എല്ലാ കാലത്തും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. തീർച്ചയായിട്ടും അത് നല്ല ഒരു പരിണാമത്തിലേക്ക് ഈ കാര്യങ്ങളെല്ലാം കൊണ്ടുവരും എന്നാണ് എൻ്റെ ഉറച്ച പ്രത്യാശ. സഭയുടെ ഒരു മിനിസ്റ്ററി, ഒരു സഭയുടെ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് അത് സഭാത്മകമാണ്, ഒപ്പം ദൈവികമായൊരു കാര്യമാണ്. സഭാ ശുശ്രൂഷയിൽ വ്യാപരിക്കുന്ന ഒരു വ്യക്തി ഏതൊരു പ്രവൃത്തി ചെയ്താലും അത് ആ സഭയോട് ചേർന്നുള്ളൊരു പ്രവൃത്തിയാണ്, ദൈവികമായൊരു പ്രവൃത്തിയാണ്, വേറെ ഒരു പ്രവർത്തനമല്ല. ഇപ്പോൾ സഭ ഒരു സ്ഥാപനം നടത്തുന്നു എന്ന് വിചാരിക്കുക. സഭ ഒരു സ്ഥാപനം നടത്തും, ആ സ്ഥാപനം ഒരു അടയാളമാണ്, ദൈവരാജ്യത്തിൻ്റെ അടയാളമാണ്, ഈ ലോകത്തിൻ്റെ വിശുദ്ധീകരണത്തിനാവശ്യമായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും പാത്രമാകുന്ന ഒരു അടയാളമായിട്ട്. അപ്പോൾ അതിലൂടെ ഒരു സാക്ഷ്യമാണ്, ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുന്ന ഒരു പ്രവൃത്തിയാണത്. ഞാനൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും അതുപോലെ ഒരു പ്രവൃത്തി ചെയ്യുമ്പോഴും ആ പ്രവൃത്തിയുടെ പിന്നിലൊരു പ്രാർത്ഥന ഉള്ള ഒരു പ്രവൃത്തിയാണ് നമ്മുടെ പ്രവൃത്തി. ക്രൈസ്തവരുടെ അല്ലെങ്കിൽ ഈശോയുടെ ശിഷ്യർ അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഈശോ മർത്തായോട് പറഞ്ഞൊരു കാര്യം വളരെ പ്രധാനമാണ്. മർത്തായോട് പറഞ്ഞു മറിയം കൂടുതൽ പ്രധാനപ്പെട്ട കാര്യം തിരഞ്ഞെടുത്തു. അതായത് മറിയം പ്രാർത്ഥിച്ചു, മർത്ത പ്രവർത്തിച്ചു. പ്രാർത്ഥിച്ച് പ്രവർത്തിക്കണം എന്ന കാര്യമാണ് ഈശോയുടെ വ്യക്തമാക്കുന്നത്. നമ്മൾ അങ്ങനെയാണ് സഭയിലെ എല്ലാ ശുശ്രൂഷകളും പ്രവർത്തനങ്ങളും നടക്കുന്നത്. പ്രാർത്ഥന ആ പ്രവൃത്തിയിൽ തന്നെ പ്രാർത്ഥന അന്തർലീനമാണ്, എങ്കിലേ സാക്ഷ്യമാകുന്നുള്ളൂ. പ്രാർത്ഥനയില്ലാത്തൊരു പ്രവൃത്തി അല്ലെങ്കിൽ ദൈവികമായ ഒരു അരൂപിയിലല്ലാതെ നമ്മൾ പ്രവൃത്തി ചെയ്താൽ മറ്റെല്ലാവരും ചെയ്യുന്ന പ്രവൃത്തി പോലെ ആയിപ്പോവും. ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു ക്രിസ്ത്യാനി ഒരു പഠിപ്പിക്കുകയോ അല്ലെങ്കിൽ ജോലി ചെയ്യുകയോ ഒക്കെ ചെയ്യുമ്പം അതിന് അതിനാൽ തന്നെ ഒരു സാക്ഷ്യമുണ്ട്. അതായിരുന്നു ആദിമ ക്രൈസ്തവ സഭയിലൊക്കെ മറ്റുള്ളവർ പോലും തിരിച്ചറിയാൻ പറ്റുന്ന ഒരു വ്യതിരക്തത നമ്മുടെ പ്രവൃത്തികളെല്ലാം ഉണ്ട്. അതിൻ്റെ പിന്നിലെ ചൈതന്യം എന്ന് പറയുന്നത് ഈശോ നമുക്ക് തന്ന ചൈതന്യമാണ്. പരിശുദ്ധാത്മാവ് നമ്മുടെ നമ്മിൽ പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് അത് നമ്മുടെ ദൈവവിളിയുമാണ്. കലാരൂപതയിൽ ഞാൻ ചെയ്തിരുന്ന കാര്യങ്ങൾ കൂടുതൽ എൻ്റെ ഒരു സഹായമത്ര നിലയിലുള്ള ആധികാരവും ഒക്കെ ഉപയോഗിച്ചുള്ള കാര്യങ്ങളാണ്.
അത് ഒത്തിരി കാര്യങ്ങളുണ്ട്, ഒരു മീറ്റിങ്ങുകളുണ്ട്, പൊതുചടങ്ങുകളുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരും. ഇപ്പോഴെൻ്റെ നിയോഗം എന്ന് പറയുന്നത് പ്രാർത്ഥനയും പരിത്യാഗവും എല്ലാം വഴി ആടുകളെ പോറ്റുക, പ്രാർത്ഥനയിലൂടെയും മറ്റ് തപശ്ശേരികളിലൂടെയും ഒക്കെ ആടുകളെ സംരക്ഷിക്കുക എന്നുള്ള ഒരു ചുമതലയാണ് ഞാൻ വലായി ചെയ്തുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ മറ്റു പിതാക്കന്മാർ ചെയ്യുന്ന അതേ ശുശ്രൂഷ മറ്റൊരു വിധത്തിൽ ഇവിടെ തുടരുകയാണ്. അതിനൊരു നമുക്ക് സഭയുടെ അധികാരത്തിൻ്റെ ഒരു തലത്തിൽ മാത്രമേ ഒരു വ്യത്യാസം നമുക്കുള്ളൂ. അഭിഷേകം നിലനിൽക്കുന്നു. അഭിഷേകാത്മകമായ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിച്ചൊരാളെ സുഖപ്പെടുത്താനും പ്രാർത്ഥനയിലൂടെ ദൈവീക കാര്യങ്ങളൊക്കെ നമുക്ക് അനുഗ്രഹമാക്കിയും അനുഭവസ്ഥമാക്കിയും മുന്നോട്ട് പോകാനും ഒക്കെ സാധിക്കുന്ന വിധത്തിലുള്ള ശുശ്രൂഷകൾ ഇപ്പോഴും ചെയ്യാനായിട്ടാണ് ദൈവം എന്നെ നിയോഗിച്ചിരിക്കുന്നത്. അത് പൂർണ്ണമായിട്ടും ആ കാര്യത്തിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ് വ്യത്യാസം. മറ്റ് ഭരണ കാര്യങ്ങളിൽ നിന്ന് മാറി ഈ കൂടുതൽ സഭയുടെ ശുശ്രൂഷകളിലെ അഭിഷേകത്തിൻ്റെ ആ തലത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നിയോഗിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം ഞാൻ പലയച്ച് ചെയ്തുകൊണ്ടിരുന്ന അതേ കാര്യങ്ങൾ ഇവിടെ തുടരുന്നു. പക്ഷെ അതിനൊരു കൂടുതലാരും അറിയപ്പെടാനോ ജനങ്ങളുടെ ഇടയിൽ ബന്ധപ്പെട്ടോ ഒന്നുമല്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേങ്കിലും അത് ജനങ്ങളോട് ചേർന്നുള്ള ശുശ്രൂഷ തന്നെയാണ്, ജനങ്ങൾക്ക് വേണ്ടിയുള്ള ശുശ്രൂഷയാണ്, വിശ്വാസ സമൂഹത്തിന് വേണ്ടിയുള്ള ശുശ്രൂഷ തന്നെയാണ് 24 മണിക്കൂറും പ്രാർത്ഥനയിലൂടെയും മറ്റു കാര്യങ്ങളിലൂടെയെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തുടരുകയാണ്.